ഒരു കടൽ ഫിഷ് കഴിക്കണം എന്ന് കരുതിയിട്ട് വന്നിട്ട് കടലിൽ വന്ന് അകപ്പെട്ടൊരു ഫീലാണ്. ഹലോ ഹായ്. ഈ വ്യത്യസ്തമായ ഫുഡുകൾ ഇങ്ങനെ തേടിയിട്ടുള്ള ഒരു യാത്രയിൽ എൻ്റെ കൂടെ എൻ്റെ ചങ്ക് സീഫുറുണ്ട്. ഇപ്പോൾ രണ്ട് ഈ ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അവനെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അവൻ എന്നോട് ഒരു ആഗ്രഹം പറഞ്ഞു, നമുക്ക് സീ ഫുഡ് ഗ്രില്ല് ചെയ്ത് കഴിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അത് എവിടെയെങ്കിലും കിട്ടും, ഈ നോക്കി നോക്ക്, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് പോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അങ്ങനെ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരാളെ ഒരു കട ഇവിടെ ഇന്റർനാഷണൽ സിറ്റിയിലുണ്ട്. അപ്പം ഞാൻ മൂപ്പരാളെ വിളിച്ചു, എനിക്ക് ആ സീ ഫുഡ് ഗ്രില്ല് ഒന്ന് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പർ ആയിക്കോട്ടെ നിങ്ങൾ വന്നോളൂ, നമുക്ക് അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്റർനാഷണൽ സിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് എന്തൊക്കെ പരിപാടി, എന്താ സംഭവം എന്നൊന്നും അറിയില്ല, പോയോക്കട്ടെ. അവിടെ പോയിട്ട് അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വീഡിയോ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ചങ്ക് സീഫുറുണ്ട്. അപ്പോൾ ഞാൻ റോഫിൻ്റെ കിടക്കാരാണ്. പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് കറങ്ങി. ഞാൻ ആദ്യം വിചാരിച്ചു സിലിക്കോൺ യാസിലാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ കുറച്ച് കറങ്ങിയിട്ട് ആണ് വന്നത്. അപ്പം ഇപ്പോൾ വിളിച്ച് എനിക്ക് ചെറിയ ധാരണ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ എന്നോട് മുന്നേ പറഞ്ഞതാ. അപ്പോൾ ഇനി ഇതാണ് മൂപ്പുള്ള റെസ്റ്റോറൻറ്റ്, സീഫിഷ് സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ആൾ വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ സീ ഫുഡ് ഗ്രില്ല് നമ്മൾ സാധാരണ ഫിഷ്, പ്രൗണ് അങ്ങനത്തൊക്കെയാണ് ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മളെ മുത്തോടി മൂപ്പരാളതാണ് ഈ സീ ഫിഷ്. അപ്പോൾ മൂപ്പരാളെ വിളിച്ചതാണ് ഞാനിങ്ങനെ സീ ഫുഡ് ഗ്രില്ല് ചെയ്തൊക്കെ. മൂപ്പരാളിപ്പോൾ പുതിയ സ്റ്റാർട്ട് ചെയ്തല്ലേ ഇത്? എന്നാ സ്റ്റാർട്ട് ചെയ്ത്? ഒരു മാസമായിട്ടുള്ള. അപ്പോൾ പുതിയ സംഭവമാണ്. ഒരു മാസമായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റാഷിദ്ക്കാടെ കട. ചെറിയൊരു 2-3 ടേബിളുള്ള ചെറിയ സെറ്റപ്പാണ്. പിന്നെ പുറത്തിരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടുണ്ട്, അത് രാത്രിക്കാണ് അവർ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ സംഭവങ്ങൾ എന്തൊക്കെ ഞാൻ പുള്ളിക്കാരായിട്ട് സംസാരിക്കും, റാഷിദ്ഖാനായിട്ട് സംസാരിച്ചിട്ട് എന്താണ് ഇവിടെ മറ്റേ സീ ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓൺലി സീ ഫുഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിൻ്റെ എന്തൊക്കെ പരിപാടികളാണെന്നുള്ളതൊക്കെ ചോദിച്ചോക്കെ ഞാൻ. ഓക്കെ, എന്തായാലും മൂപ്പളായിട്ട് സംസാരിക്കാം. ഇവിടെ ഓരോ ഫിഷിൻ്റെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ എന്താണ് നമ്മുടെ പരിപാടികൾ ഇവിടെ എന്തൊക്കെയുള്ളത്? ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫാമിലി ആയാലും കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് ഇവിടുന്ന് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിൽ നമുക്ക് ഏത് ടൈപ്പിലും നമുക്ക് ഇത് കുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ആൾക്കാരൊക്കെ വന്നാൽ നമുക്ക് സ്പൈസി വേണമെങ്കിൽ സ്പൈസിയിൽ നമുക്ക് ചെയ്യാം. പക്ഷെ ഞങ്ങൾ ഷെഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്ഷ്യൻ ഷെഫാണ്. ഒരുപാട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള 2 ഷെഫുകളുണ്ട് ഞങ്ങൾ. പക്ഷെ നമുക്ക് നമ്മുടെ ഇപ്പൊ മലയാളി ഫാമിലീസ് ഒരുപാട് വരുന്നുണ്ട്. വൈകിട്ടായി കഴിഞ്ഞാൽ നമുക്ക് നല്ല തിരക്കാണ്. വൈകിട്ട് നല്ല തിരക്ക് അവിടെ. അപ്പോൾ ആ സമയത്ത് ഇരിക്കാൻ ഉള്ളിൽ നമുക്ക് 3 ടേബിളുള്ളൂ. പക്ഷെ നമുക്ക് വൈകിട്ട് പുറത്ത് നമുക്ക് ഒരുപാട് സീറ്റിംഗ് ഉണ്ട്. അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട്. പിന്നെ അവിടെ സൈലന്റ് ഏരിയ ആണ്. പാർക്കിംഗ് നമുക്ക് ഫ്രീ ആണ്. ഏത് ടൈമിലും പാർക്കിംഗ് ഉണ്ട് ഇവിടെ. അത് ഇത് ഫസ്റ്റ് ബ്രാഞ്ചാണ് സീഫിഷിന്റെ. അപ്പോൾ ഓൺലി സീ ഫിഷ് ആണ്. അതെ, സീ ഫുഡ് ആണ് ഇവിടെ ഉള്ളത്. എല്ലാം സീ ഫുഡ് ആണ്. ഇത് എല്ലാ ഫിഷും ഇവിടെ ഉണ്ട്. നമ്മളെല്ലാം ഫ്രഷ് ഫിഷ് ആണ്. ഡെയിലി മാർക്കറ്റിൽ നിന്ന് ഡെയിലി വരുന്നതാണ്. ഇത് സീ ബ്രീമാണ്. ഇത് തിലാപ്പിയ, അമൂറ്, ചേരി, മുള്ളറ്റ്, എല്ലാ ഫിഷും ഇവിടെ ഉണ്ട്. പിന്നെ ഇതില്ലേ പ്രൗൺസ് ഉണ്ട്, അതുപോലെ സ്ക്വിഡ്, അതുപോലെ ക്രാബ്, എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാം നമ്മൾ സ്പെഷ്യൽ ഇതാണ്. നമ്മൾ സൂപ്പ് നമ്മളെ വെറൈറ്റിയാണ്. സ്പെഷ്യൽ സൂപ്പാണ്. സീ ഫുഡ് ഓൺലി സീ ഫുഡാണ്. സ്പെഷ്യലാണ് സീ ഫുഡിന്റെ. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളതിനായിട്ടൊക്കെ ആൾക്കാർ കൂടുതൽ
വരുന്നുണ്ട്, അറിഞ്ഞിട്ട് വരുന്നുണ്ട് ഒരുപാട്. കാരണം പല ഫാമിലീസ് ഒരു മാസമായിട്ടുള്ള തുടങ്ങിയിട്ട് ഫാമിലീസ് ഒക്കെ വന്ന് കഴിച്ചിട്ട് അവരുടെ റഫിലൊക്കെ ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇനി എന്താണ് നമുക്ക് കഴിക്കാനപ്പോൾ നമ്മള് ഞാൻ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡിഷ് രണ്ടെണ്ണം നമ്മൾ റെഡി, സീ ഫുഡ് സൂപ്പ്. ഇത് ഞാൻ പറഞ്ഞല്ലോ നമ്മള് ഒരു കരാട്ട ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ ഇവർക്ക് സീ ഫുഡ് കഴിക്കണം, ഗ്രില്ല് കഴിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ചത് അപ്പോൾ എവിടെയെന്ന് ഇത് എവിടെ കിട്ടുകയെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എന്നോട് പറഞ്ഞല്ലോ അങ്ങനെ കട തുടങ്ങുന്നുണ്ടെന്നൊക്കെ. അപ്പോഴാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ എങ്ങനെ അപ്പൊ നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾ അതിനെ കുറിച്ച് നിങ്ങൾ പറയാം. അപ്പൊ എനിക്കറിയില്ല, നിങ്ങൾ കഴിച്ചിട്ട് നല്ലതാണെങ്കിൽ നല്ലത് പറയണം, അതാണ് നമുക്ക് വേണ്ടത്. കുറവുകളും നിങ്ങൾ പറയണം. അല്ല ഇവന് ഇതിന്റെ കുറച്ച് ഹെൽത്തി കാര്യങ്ങളൊക്കെ നോക്കണതാണ്. കുഴപ്പമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിട്ട് ഒരു ഡിഫറെന്റ് ഫീൽ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാല്, സാധാരണ നമ്മളൊരു റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ ഇപ്പോൾ പോയിട്ടുണ്ട്. പക്ഷെ അവിടെ പോയതിനേക്കാളും ഓരോ ഫിഷ് കഴിച്ചാൽ ഉണ്ടാകാവുന്ന അതിന്റെ ബെനിഫിറ്റ്സ് അടക്കം നമ്മുടെ റാഷിക അവിടെ ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എത്ര വൈറ്റമിൻസ്, കലോറീസ്, വൈറ്റമിൻസ്, അതൊരു വല്ലാത്തൊരു ഡിഫറെന്റ് ഫീൽ. ഇപ്പൊ സാൽമൺ ഫിഷ് കഴിച്ചാലുള്ള അതിന്റെ നമ്മുടെ മെറിറ്റ്സ് എന്തൊക്കെയാണ്, അതേപോലെ തിലോപ്പിയ ഫിഷ് കഴിച്ചാൽ, അതുപോലെ സീബാസ്, അതുപോലെ സീബ്രീം, ക്രാബ്, അതുപോലെ സ്വിമ്മ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ലൈക്ക് ഡിഫറെന്റ് ഫീലിങ്സ്. ഓക്കെ, കാരണം വെച്ചാൽ അത് ഇങ്ങനൊരു സംഭവം ആദ്യമേ കാണുന്നത്. കാരണം ഓരോ ഫിഷ് കഴിച്ചാലുണ്ടാകാവുന്നതിന്റെ ഇപ്പൊ നമ്മൾ സാധാരണ ജ്യൂസ് കടയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ജ്യൂസ് കടയിൽ പോയി കഴിഞ്ഞാല് ഇത് വൈറ്റമിൻ സി, വൈറ്റമിൻ ഡി നല്ലൊരു ഒരു ഡിഫറെന്റ് ആണ്. പിന്നെ പുള്ളി വേറെ കാര്യം പറഞ്ഞ വെച്ചാല്, ഞാൻ ഒരു നോട്ടീസ്ഡ് ആയ ഒരു കാര്യം വെച്ചാല്, പുറത്ത് ഇനിയിപ്പോ വിന്റർ വരാൻ പോകുന്നു, പുറത്തൊക്കെ ആകുമ്പോ ഒന്നുകൂടി ഒരു ഇത്തരം ഫിഷൊക്കെ നമ്മളെന്തോ ഗ്രിൽ ഫിഷൊക്കെ കഴിക്കാൻ പോകുമ്പോൾ നമ്മളിപ്പോ ഒരു ക്ലൈമറ്റ് അറ്റ്മോസ്ഫിയർ കഴിക്കാനാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഇവിടെ 3 സീറ്റ് സെറ്റ് ചെയ്തതിന്റെ കാരണം തന്നെ പുള്ളി അതാണ്, ആൾക്കാർക്ക് കൂടുതൽ പുറത്തിരുന്നിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാനുള്ള ഒരു ഫീൽ ഉണ്ടാവണമെന്ന് കരുതിയിട്ടാണ്. എന്തായാലും നമുക്ക് ഡിഫറെന്റ് ഫീൽ ആവുമെന്ന് വിചാരിക്കാം. എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിന്റെ അപ്പൊ നോക്കിയപ്പോ ഈ സംഭവം ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ പുറകിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഓരോ ഫിഷിന്. മൂപ്പരോട് ഞാൻ പറഞ്ഞ ഒരു കരാട്ട ഇൻസ്ട്രക്ടർ ആയ കാരണം ഈ ഹെൽത്ത് ടിപ്സ് കാര്യങ്ങളൊക്കെ നല്ല ഹെൽത്തി ടിപ്സുകൾ ഉണ്ട് ഇവിടെ. അപ്പൊ അവനക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഞാൻ വിചാരിച്ച ഒരു മീനിന്റെ ഫോട്ടോ അതിന്റെ കാര്യങ്ങൾ വെച്ചിരിക്കുന്നതാണ്, ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലത്. പക്ഷെ ഓരോന്ന് ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ സോഴ്സ് ഓഫ് വൈറ്റമിൻസ് B6 ലൈക്ക് ഈ മീൻ കഴിച്ചാണ്ടാകാവുന്ന അത് ഇത്രയും അതിന്റെ സോഴ്സ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതേപോലെ ഇപ്പോ സാൽമൺ ഫിഷ് എല്ലാവരും എസ്പെഷ്യലി അറബികളുടെ സാൽമൺ ഫിഷിന്റെ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സാൽമൺ ഫിഷിനെ കുറിച്ചിട്ട് ഒരു ഹിസ്റ്ററി മാത്രമല്ല നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ട് അവര് എന്താണോ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഒരു ആവശ്യം അതാണ് ചെയ്യണത്. ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാല് നമ്മള് ഗ്രില്ല് ചെയ്യുന്നുണ്ട്, പിന്നെ ഫ്രൈ ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചാർക്കോള്, പിന്നെ നമ്മള് അറബിക്കിലെ ഒരു റദ എന്ന് പറയും, ഒരു ഗ്രില്ലിന്റെ മേലെ വെച്ചിട്ട് നമ്മളെ മലയാളത്തിലാണെങ്കിൽ തവ എന്ന് പറയും. അതൊരു വെറൈറ്റി ആയിട്ട് ചെയ്യുന്നതാണ്. തവല്ല, പക്ഷെ ഇതൊരു വെറൈറ്റി നിങ്ങള് കണ്ടറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്തിട്ടുള്ള പിന്നെ എന്താന്ന് വെച്ചാൽ ഇതൊരു ഹെൽത്തി ഫുഡാണ്. നമ്മൾ കൂടുതൽ ഓയില് അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ കഴിക്കുമ്പോൾ ഒരു ഫീൽ നമുക്ക് പറയാം. തഹീന അല്ല പൂക്കളൊക്കെ ഇട്ടുണ്ടെന്ന് കേട്ടാ, ഓണായ കാരണം. ഇതൊക്കെ ഈജിപ്ഷ്യനല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവര് ചെയ്യുന്ന പരിപാടി ഇതൊന്നുമില്ല, കലാ സൃഷ്ടി. ഹോട്ട് സോസ് ആണ്, ഹോട്ട് സോസ് ഇട്ടിക്കണതാ. പക്ഷെ ഈ ഹോട്ട് സോസ് ഇട്ടിച്ചാൽ അങ്ങനെ വരച്ച് വരണ്ടേ? ഈ സംഭവമാണ്, ഈ ഹോട്ട് സോസ് ആയിരിക്കും ഇത് ഇറ്റിച്ചിട്ട് അതുകൊണ്ട് വരച്ചിരിക്കും. ടൂത്ത് പിക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടേ ഇങ്ങനെ വരച്ചുണ്ടാക്കുന്നതാണ്. സലാഡ് സ്പെഷ്യാലിറ്റി സലാഡ് ഫീൽ ചെയ്തിട്ടുണ്ട്. സോസാ ഹോട്ട് സോസ് സ്പൈസി ആവുന്നല്ല ഹോട്ട് സോസ്.
സീ ഫുഡ് സൂപ്പാണ് കേട്ടോ. സീ ഫുഡ് സൂപ്പിൽ നമ്മൾ ഞാൻ കാണാത്ത സംഭവമാണ് ഈ ഷെല്ലുണ്ട്. പിന്നെ ക്രാബ് ഓൾറെഡി ഉള്ളതാണ്. സ്ക്വിഡ്, പ്രൗണ്. ഇത് കുടിച്ചാൽ തന്നെ അത്യാവശ്യം ആവും. ഡിഫറെൻ്റ് സൂപ്പാണ്. എസ് വെച്ച് പോയി, ഒന്നും പറയാനില്ല. കാരണം ഒരാൾക്ക് സഫിഷ്യൻ്റ് ആണ്. ഒരു സൂപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാണ്ടിറ്റി അത്ര സഫിഷ്യൻ്റ് ആണ്. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനുള്ള അത്ര സൂപ്പുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. ആൻഡ് ഓൾസോ സൂപ്പ് ഒരു ഡിഫറെൻറ്റ് ഫീൽ ഉണ്ട് സൂപ്പിന്. ലവ് റൈസാ, ഷേപ്പാണ് ലവ് മോഡല്. അത് സ്റ്റീം റൈസാണ് കേട്ടോ. ഇതെന്ത് റൈസാ? ബ്രൗൺ റൈസാ? ഇത് ബ്രൗൺ റൈസ് ആണ്. ഈജിപ്ഷ്യനാ? ആ, ബ്രൗൺ ഈജിപ്ഷ്യൻ റൈസാണ്. ഇത് വൈറ്റ് റൈസ്. ഇതേതാ? പക്ഷേ സീബ്രീം ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ ഇത് വേറെ ടൈപ്പ് ആയിരുന്നു. നോക്കാം. തിലാപ്പിയ. അപ്പോൾ നമ്മുടെ സീബ്രീമും തിലാപ്പിയും ഇതാണ് രണ്ട് ഗ്രില്ല് ചെയ്ത് വന്നുള്ളത്. എനിക്ക് വൈറ്റ് റൈസ്, ഈ ബ്രൗൺ റൈസ് എന്നുള്ളത് ഈജിപ്ഷ്യൻ റൈസാണ്. അതൊക്കെ നേരത്തെ കാണിച്ച് തഹീനുണ്ട്, പിന്നെ ഒരു സോസ്, ഒരു SP സോസ്, പിന്നെ സലാഡ്, അതേപോലെ ഇത്, പിന്നെ സീ ഫുഡ് സൂപ്പ് നമ്മൾ കഴിച്ചു. അപ്പോൾ നമുക്കിനി ഇത് നോക്കി നോക്കാം. എന്തായാലും ഒരു വേ ഓഫ് ഡെക്കറേഷൻസ്. അത് പിന്നെ ഇവരെ ഷെഫ് ഈജിപ്ഷ്യൻ്റെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഷെഫാണെന്നാണ് റാഷിക പറഞ്ഞത് അല്ലേ? ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഷെഫാണത്രേ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഫഷണലിസം ഈ ഫുഡ് ഒരുക്കിയതിൽ കാണുന്നുണ്ട്. എനിവേ, മാഷാഅല്ലാ, എക്സലന്റ്, എക്സാക്ട്ലി സൂപ്പർ. ഡിഫറെന്റ് ഫോറിന് സീ ഫുഡ് ഗ്രില്ല്, സൂപ്പ് ഇതൊക്കെ ഒന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് ശരിക്കും സീ ഫുഡ് അന്വേഷിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ ഈ ഇതിലുള്ള അതിനെന്താ പറയാ? ഓയിസ്റ്റർ ആണ്. ഓയിസ്റ്റർ. ഈ സാധനം ഗ്രില്ല് ചെയ്യില്ലേ? ഇതെന്താ ചെയ്യാൻ? ഗ്രില്ല് ചെയ്യോ? ഇല്ലേ? ശരിക്കും സീ ഫുഡ് അന്വേഷിച്ച് നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ കടലിലെത്തിപ്പെട്ട ഒരു ഫീലാണ്. എല്ലാം കിട്ടിയില്ലേ? അന്ന് കഴിച്ചതാ ഫർഷ്. അന്ന് ഫർഷ് നമ്മൾ കഴിച്ചു. ഫർഷ് ഉണ്ട് അവിടെ. ഫർഷ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. അത് നല്ല മീനാട്ടാ. ഇതിന്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ വേറെ ഒരു ഫോട്ടോ കാണിച്ചില്ലേ? ഒരു തവല്ല, ഒരു സ്റ്റിക്കുമേ സീ ഫുഡ് കബാബ്. അതിലെന്തൊക്കെ ഉണ്ടാവുക? എന്തൊക്കെ ഉണ്ടാവില്ല? അതില് ചെമ്മീൻ ഉണ്ടാവും, അതുപോലെ കൂന്തള്, പിന്നെ മറ്റേ വെജിറ്റബിൾസ്. അത് നമ്മളിപ്പോ ഇവിടെ കൊടുക്കുന്നത് വെറും 5 dirhamsനാണ് പെർ പീസ്. നമ്മളെ കബാബ് സ്റ്റേക്ക് കഴിക്കുന്ന പോലെ. അത് ഇപ്പൊ ദുബൈയിൽ എവിടെയും ആയിട്ടില്ല അധികം. ഇല്ല അല്ലേ? ഇപ്പൊ ഇപ്പൊ ഓപ്പൺ ആയിക്കണോ? ഓപ്പൺ ആക്കിയിട്ട് ഇപ്പൊ ഈ അടുത്ത ആഴ്ച മുതൽ അത് പുറത്തോടും. ടെസ്റ്റ് അടിച്ചോണ്ടിരിക്കണം. ഓക്കെ. ചെറിയൊരു നമ്മൾ സ്റ്റിക്കിൽ ഈ സീ ഫുഡ് ചെയ്തിട്ട് കബാബ് പോലെ ചെയ്തിട്ട് ഗ്രില്ല് ചെയ്തിട്ട് 5 dirhams ഒരു ദിനം. നല്ല പരിപാടിയാണ് കേട്ടോ. ചെറിയ എല്ലാവർക്കും വാങ്ങി ഇതാക്കി സാൻഡ്വിച്ച് കഴിക്കുന്ന പോലൊക്കെ.
സൂപ്പറാണ്. ഞാൻ അത്രയും പ്രതീക്ഷയില്ല, ഇത്ര ഐറ്റംസുകൾ ഉള്ള കയ്യിലുള്ള പ്രതീക്ഷയില്ല. നമ്മള് അത്യാവശ്യം കഴിക്കാനുള്ള സംഭവം കൊണ്ടുവച്ചു. ഇതൊക്കെ മൂപ്പറുള്ളത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളിവിടെ വന്ന ഇവർക്കൊരു സീ ഫുഡ് കഴിക്കണം, ഗ്രില്ല് കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പൊ എന്തെങ്കിലും ഒന്ന് രണ്ട് ഐറ്റംസ് മേടിച്ച് കഴിക്കുക എന്നുള്ളതിലാണ്. അപ്പോൾ ഏതായാലും നമ്മൾ വന്നതല്ല എന്നുള്ളതിൽ മൂപ്പരാള് ഇവിടെ രണ്ടു സാധനമൊക്കെ പരിചയപ്പെടുത്താൻ ഇൻട്രൊഡ്യൂസിങ് സൂപ്പറായി. അപ്പൊ സംഭവിച്ചാൽ നമുക്ക് താങ്ങൂല, എത്തൂല, എത്തൊന്നും തീരില്ല. അപ്പോൾ ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടു വെച്ച് പല പൈസ കഴിച്ചു എന്നുള്ള എല്ലാം ഓക്കെയാണ്. സാധാരണ ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓൾറെഡി ഫ്രോസൺ വന്നിട്ടുണ്ടാവില്ല. ഇതുവരെ ഇവിടെ ഫ്രഷാണ് അല്ലേ, ഫ്രഷ് ആണെന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഫ്രോസൺ വരാണ്, പക്ഷെ ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ് ഈ ഫിഷ് ഫില്ലറ്റൊക്കെ. പിന്നെ ഇത് വേറെ ടൈപ്പാണ് കേട്ടോ, ഹൗസ് ഗ്രില്ലിന്റെ വേറെ ഒരു ടൈപ്പാണ്, ഈജിപ്ഷ്യൻ സ്റ്റൈലിലായിരിക്കും അതിന്റെ. എന്തെങ്കിലുമൊക്കെ ഷെയർ ആയിട്ടുണ്ട്, നല്ല വൈറ്റ് റൈസ്, അതിലേക്ക് അതിന് അനുയോജ്യമായിട്ട് സംഭവങ്ങളാണ്. മാത്രമല്ല ഫുഡ് കഴിച്ചപ്പോൾ ഹെവി ഫീലൊന്നുമില്ല, ലൈക്ക് ഒരു സ്ലീപ്പി മൂഡോ അങ്ങനൊന്നുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഈ സീ ഫുഡ് കഴിച്ചിട്ട്, സീ ഫുഡൊക്കെ ഞാൻ കഴിക്കലുണ്ട്. എന്നെ പോലെ ഒരു കാരണമാണ് ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. സീ ഫുഡൊക്കെ നല്ലത് ഞാൻ കഴിച്ചിട്ടുള്ളതാണ്, പക്ഷേ ഈ സംഭവം ഇല്ല. ഇത് ഞാൻ ആദ്യം കഴിക്കുന്നത് സീ ഫുഡിൽ. ഇത് നമ്മുടെ കല്ലുമ്മക്കായാണ്. അതാണ് അത് പൊളിച്ചത്. കല്ലുമ്മക്കായ സൂപ്പിലിട്ടിട്ട് സീ ഫുഡ് ഗ്രില്ല് കഴിക്കണം എന്ന് അത്യാവശ്യം. ഇത്ര പ്രതീക്ഷയില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീണ്ടും പറയുന്നു, ഒരു കടൽ ഫിഷ് കഴിക്കണം എന്ന് കരുതിയിട്ട് വന്നിട്ട് കടലിൽ വന്ന് ഏർപ്പെട്ടൊരു ഫീലാണ്. അപ്പോൾ നമ്മള് കടലിൽ ചാടി ഫുഡ് കഴിച്ച പോലത്തെ ഫീലില് ഞങ്ങളോട് ഇറങ്ങാണ്. ഓക്കെ, ഇപ്പോൾ ഭയങ്കര ഹാപ്പി. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇതിന്റെ മൈൻഡിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ട്രഡീഷണൽ ഫുഡുകൾ, നമ്മള് മക്ലൂബ, മധുക്കുത്ത് അങ്ങനെയൊക്കെ കഴിച്ച് എന്തൊരു ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കാറ്. അപ്പൊ ഇവ എന്നോടൊരു ആഗ്രഹം പറഞ്ഞത് സീ ഫുഡ് കഴിക്കുന്നത്. അപ്പൊ എന്റെ മൈൻഡിൽ നമ്മൾ റാഷിദിക്കാൻ ഓർമ്മ വന്നു. മുമ്പിളിങ്ങനെ പരിപാടി തുടങ്ങുന്നുണ്ട് എന്നോട് പറഞ്ഞു. മുമ്പിളായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് എനിക്കത് ഇതൊന്ന് ചെയ്യാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് വേണ്ടിട്ട് നമ്മള് അപ്പൊ നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു തന്നതിന് ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ, ഉഷാറാവട്ടെ. ഓക്കെ, താങ്ക് യു. ഓക്കെ, ബൈ. I'm staying strong, need to move on to be what I want. I'll keep dreaming on. I'm staying strong, need to move on to be what I want. അപ്പോൾ നമ്മൾ ആ സീ ഫുഡ് ഗ്രില്ലൊക്കെ കഴിച്ച് ഉഷാറായി. ഗഫൂറും നല്ല ഹാപ്പിയാണ്. അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് മാത്രമല്ല കേട്ടോ, നമ്മൾ വ്യത്യസ്തമായ ആളുകൾ, വ്യത്യസ്തമായ സ്ഥലങ്ങൾ, അങ്ങനെ എന്തും നമുക്ക് വ്യത്യസ്തത തോന്നുന്ന കാര്യങ്ങൾ വീഡിയോ എടുക്കും, നിങ്ങളിലേക്ക് എത്തിക്കും. ഇതാണ് ഇപ്പോൾ എൻ്റെ പരിപാടി. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ഓക്കെ, ബൈ. ഇത് അറബിയുടെ മെയിനാണ് ഈ സീ ഫുഡ് സൂപ്പ് അല്ലേ. ഇതിൻ്റെ ഹെൽത്ത് സൂപ്പ് നല്ല സംഭവമാണ്. അത് അറിയുന്നവർക്ക് അറിയാം.